ഹായ് മാംസ്, വെൽക്കം ടു ഫീൽ ഗുഡ് മാംസ്. ഇന്നത്തെ വീഡിയോ, കുഞ്ഞുങ്ങൾക്ക് 6 മാസമാകുമ്പോൾ മുതൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സോൾട്സ് കൊടുത്തു തുടങ്ങും. അപ്പോൾ ഏതൊക്കെ കുറുക്കുകളാണ് ഏതൊക്കെ പ്രായത്തിൽ കൊടുക്കേണ്ടതെന്നും ഏത് മാസം മുതൽ കൊടുത്തു തുടങ്ങാമെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഏതൊക്കെ ഫ്രൂട്ട്സ് കൊടുക്കാം, ഏതൊക്കെ വെജിറ്റബിൾസ് കൊടുക്കാം, ഏതൊക്കെ ധാന്യങ്ങളാണ് 6 മാസം മുതൽ കൊടുക്കേണ്ടതെന്നും ഇങ്ങനെ ഓരോ മാസത്തിൽ നിങ്ങൾ എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകും മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. കുഞ്ഞിന് കൊടുക്കുന്ന ഭക്ഷണം കുഞ്ഞിന് അലർജി ഉണ്ടാക്കാതിരിക്കാനും പൂർണ്ണമായിട്ടും ഡൈജസ്റ്റ് ആകാനും വേണ്ടിയിട്ട് ഓരോ ഭക്ഷണവും കൊടുക്കേണ്ട പ്രത്യേകമായിട്ടുള്ള സമയമുണ്ട്. കുഞ്ഞിന് ഓരോ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാന്യങ്ങളും ഒക്കെ കൊടുക്കേണ്ട കറക്റ്റ് ആയിട്ടുള്ള മാസമുണ്ട്. ആ മാസത്തിൽ കൊടുത്തില്ല, അല്ലെങ്കിൽ അതിന് മുന്നേ ഒക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിലാണ് കുഞ്ഞിന് പലപ്പോഴും ഫുഡ് അലർജി ഉണ്ടാക്കുന്നത്. ചില ഭക്ഷണങ്ങൾ കുഞ്ഞിന് 6 മുതൽ 8 മാസത്തിനുള്ളിലായിട്ടാണ് കൊടുക്കേണ്ടത്. എന്നാൽ ചില ഭക്ഷണങ്ങളൊക്കെ 9 മാസം കഴിഞ്ഞ ശേഷമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങുന്നത്. എന്നാൽ ചില ഭക്ഷണങ്ങൾ കുഞ്ഞിന് 1 വയസ്സ് കഴിഞ്ഞ ശേഷമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ കുഞ്ഞിന് കൊടുക്കുന്ന ഭക്ഷണത്തെ കുറിച്ച് അമ്മമാർക്ക് ഒരു ഐഡിയ ഉണ്ട് എങ്കിൽ കറക്റ്റ് സമയത്ത് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കറക്റ്റ് മാസത്തിൽ കുഞ്ഞിന് കൊടുക്കാനായിട്ട് കഴിയുന്നതാണ്. നോർമലായിട്ട് കുഞ്ഞിന് 6 മാസം പ്രായമാകുമ്പോൾ എല്ലാവരും കൊടുക്കുന്നത് കായ്ക്കുറുക്കാണ്. അതായത് കുന്നൻ കായ എന്ന് പറയും, ആ കായയുടെ കുറുക്കാണ് ആദ്യമായിട്ട് കുഞ്ഞിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നാൽ അതൊരു തെറ്റായ രീതിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കുഞ്ഞിന് ഫുഡ് കഴിക്കാൻ ഇൻട്രസ്റ്റ് തോന്നാനും മടി കൂടാതെ ഭക്ഷണം കഴിക്കാനും വേണ്ടിയിട്ട് ആദ്യം നിങ്ങളുടെ കുഞ്ഞിന് കൊടുക്കേണ്ടത് ആപ്പിൾ പ്യൂരിയാണ്. ഏതെങ്കിലും ഒരു പഴവർഗ്ഗം വെച്ച് കുഞ്ഞിന് ആദ്യമായിട്ട് സോൾട്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിന് ഭക്ഷണം കഴിക്കാൻ വളരെയധികം ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം നാച്ചുറലായിട്ടൊരു സ്വീറ്റൊക്കെ ഈ ഒരു ഫ്രൂട്ട്സിലുണ്ടായിരിക്കും. അതുകൊണ്ട് ആദ്യം നിങ്ങളുടെ കുഞ്ഞിന് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് ആപ്പിൾ പ്യൂരിയാണ്. സാധാരണയായിട്ട് എല്ലാവരും കൊടുക്കുന്നത് കായ്ക്കുറുക്കാണ്. അത് കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഏറ്റവും നല്ലത് ഒരു ഫ്രൂട്ട്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞിന് ആദ്യമായിട്ട് ആപ്പിളാണ് കൊടുക്കുന്നതെങ്കിൽ സ്റ്റീം ചെയ്തതിന് ശേഷം മിക്സിയിൽ അരച്ചിട്ട് കുഞ്ഞിന് സ്പൂൺ കൊണ്ട് കോരിക്കൊടുക്കാവുന്നതാണ്. ഞാനും എൻ്റെ മോൾക്ക് ആദ്യമായിട്ട് കൊടുത്തത് ഫ്രൂട്ട്സാണ്, അതായത് ആപ്പിൾ തന്നെയാണ് കൊടുത്തത്. ട്രഡീഷണലി നമ്മൾ എല്ലാവരും കുഞ്ഞിന് ആദ്യമായിട്ട് കൊടുക്കുന്ന കുറുക്ക് കുന്നൻകായ കുറുക്കാണ്. ഇത് പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. കണ്ണൻകായ, കുന്നൻകായ, അതുപോലെ തന്നെ കായ്ക്കുറുക്ക്, ഇങ്ങനെയൊക്കെ പല പേരിലാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞിന് ഫസ്റ്റ് 6 മാസം മുതലേ കൊടുക്കുന്നത്. കുഞ്ഞിൻ്റെ ദഹന വ്യവസ്ഥ ഭക്ഷണം ദഹിപ്പിക്കുന്നതിനാവശ്യമായ തയ്യാറെടുപ്പ് നടക്കുന്ന സമയമായതുകൊണ്ട് ഈ ഒരു കുന്നൻകായ കുറുക്ക് കുഞ്ഞിന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി കുന്നൻകായ കുറുക്കൊന്നും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നില്ല വാങ്ങാനായിട്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞിന് റാഗി കുറുക്ക് കൊടുക്കുന്നത് നല്ലതാണ്. റാഗി കൊടുക്കുമ്പോൾ എല്ലാ അമ്മമാരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ റാഗിയെ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അരച്ച് അതിൻ്റെ പാല് മാത്രം എടുത്തിട്ട് അതിൻ്റെ ചണ്ടി അങ്ങ് വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ റാഗിയിലുള്ള എല്ലാ പോഷക ഗുണങ്ങളും ആ ഒരു ചണ്ടിയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞിന് കുറുക്കുണ്ടാക്കി കൊടുക്കുക. അതുമല്ലെങ്കിൽ നല്ല രീതിയിൽ അരച്ചതിന് ശേഷം അങ്ങനെ കുറുക്കുണ്ടാക്കുക, അരിച്ച് അതിൻ്റെ ചണ്ടി നിങ്ങൾ കളയരുത്. നിങ്ങളുടെ കുഞ്ഞിന് അരിച്ച് അതിൻ്റെ പാല് മാത്രം എടുത്ത് കുറുക്കുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് ലഭിക്കേണ്ട ഒരു ന്യൂട്രീഷ്യൻസും അതിൽ നിന്ന് ലഭിക്കുന്നില്ല. 6 മുതൽ 8 മാസം പ്രായത്തിനുള്ളിലായിട്ട് ഇപ്പോൾ 2 കാര്യം പറഞ്ഞു. ഒന്ന് കണ്ണൻകായ കുറുക്കും, അതുപോലെ തന്നെ റാഗി കുറുക്കും, അതുപോലെ ഓട്സ്, നുറുക്ക് ഗോതമ്പ്, ബാർലി എന്നിവയെല്ലാം നിങ്ങളുടെ കുഞ്ഞിന് കൊടുത്തു തുടങ്ങാവുന്നതാണ്. ആദ്യമായിട്ട് നിങ്ങളെ കുഞ്ഞിന് കുറുക്ക് കൊടുത്തു തുടങ്ങുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ആപ്പിൾ പ്യൂരിയാണ് കൊടുക്കുന്നതെങ്കിൽ 3 ദിവസം അത് കൊടുക്കുക. കുഞ്ഞിന് മറ്റ് അലർജിക് റിയാക്ഷൻ ഒന്നും ഇല്ല എങ്കിൽ പിന്നെ പുതിയൊരു ഫുഡ് കൊടുത്തു തുടങ്ങുക. കഴിയുന്നതും ഓരോ ഫുഡ് കൊടുക്കുന്നതും 5 ദിവസം ഗ്യാപ്പിട്ട് വേണം നിങ്ങളുടെ കുഞ്ഞിന് പുതിയൊരു ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. 2 ഫുഡൊക്കെ ഒരുമിച്ച് കുഞ്ഞിന് ആദ്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏത് ഫുഡിൽ നിന്നാണ് കുഞ്ഞിന് അലർജി ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ ഒന്നി കണ്ണൻകായ കുറുക്കായിരിക്കും കൊടുക്കുന്നത്. അത് കൊടുത്ത് ഏകദേശം ഒരു 5 ദിവസം കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു കുറുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഒരുപാട് അമ്മമാർക്ക് കുഞ്ഞിന് ഏറ്റവും കൊടുക്കാൻ സേഫും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് പൊടിയരി കഞ്ഞി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ പൊടിയരി കഞ്ഞി കൊടുക്കുമ്പോഴും കുഞ്ഞ് ഒരുപാടൊന്നും ആദ്യം കുടിച്ചൊന്നും വരില്ല. 1-2 ടീസ്പൂണൊക്കെയാണ് കുഞ്ഞിന് ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കുറുക്കായാലും പൊടിയരി കഞ്ഞിയായാലും കൊടുക്കേണ്ടത്. ഇത് കുഞ്ഞിന് ആദ്യമായിട്ട് ഫുഡ് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. 6 മാസം കഴിയുന്നതോടുകൂടിയിട്ട് പതിയെ പതിയെ ഓരോ സ്പൂൺ എന്നുള്ളത് കൂടുതൽ അളവിൽ കൊടുത്തു വരിക. അതുപോലെ ആദ്യമൊക്കെ 1 നേരമാണ് നമ്മൾ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നത്. പിന്നെ പതിയെ പതിയെ 1 നേരം എന്നുള്ളത് 2 നേരം ആക്കുക. പിന്നെ 3 നേരമായിട്ട് കൊടുക്കുക. ആദ്യമായിട്ട് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് എപ്പോഴും രാവിലെ കൊടുക്കുന്നതാണ് സേഫ്. അതായത് 10 മണിയൊക്കെ ആ ഒരു സമയമാകുമ്പോൾ കുഞ്ഞിന് കൊടുക്കുക.
കൊടുക്കുക. കുഞ്ഞിന് ആദ്യമായിട്ട് ഫുഡ് കൊടുക്കുമ്പോൾ രാവിലെ കൊടുക്കാൻ പറഞ്ഞതിന് കാരണം കുഞ്ഞ് നല്ല ആക്റ്റീവായിട്ടിരിക്കും, അപ്പോൾ വേഗം തന്നെ കൊടുക്കുന്ന ഭക്ഷണം ദഹിക്കാനായിട്ട് പറ്റും. വൈകുന്നേരമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് വേഗം തന്നെ ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ഉണ്ടാകും. അതുകൊണ്ടാണ് രാവിലെ കൊടുക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ 6 മുതൽ 8 മാസത്തിനിടയിലായിട്ട് കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്നത് കായപ്പൊടി, റാഗി, കൂവപ്പൊടി, ബാർലി, ചെറുപയർ, ഓട്സ്, സൂചി, ഗോതമ്പ്, പൊടിയരി, ഇത്രയും നിങ്ങളുടെ കുഞ്ഞിന് ആ ഒരു ഓർഡറിൽ കൊടുത്തു വരാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ഫുഡെല്ലാം സെപ്പറേറ്റ് കൊടുത്ത് കുഞ്ഞിന് അലർജിക് റിയാക്ഷൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു ഫുഡിനോടൊപ്പം മറ്റൊന്നുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 6 മാസം മുതൽ കുഞ്ഞുങ്ങൾക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഗ്രീൻ പീസ്, മധുരക്കിഴങ്ങ്, ചീര, ഇലക്കറികൾ, അതുപോലെ മത്തങ്ങ, ഇതെല്ലാം കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഇവയെല്ലാം ചോറിനോടൊപ്പം വേവിച്ച് ഉടച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അല്ല എങ്കിൽ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് പ്യൂരി ഉണ്ടാക്കി കൊടുക്കുക. ദഹിക്കാൻ വളരെ എളുപ്പമുള്ളതും മറ്റ് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കാതെ കുഞ്ഞിന് അത് ഈസി ആയിട്ട് കഴിക്കാനും പറ്റുന്ന ഒരു ഫുഡ് ഐറ്റം ആയതുകൊണ്ടാണ് ഈ പറഞ്ഞതെല്ലാം 6 മാസം മുതൽ കൊടുക്കാമെന്ന് പറയുന്നത്. എന്നാൽ ഒരുപാട് പോഷക ഗുണങ്ങൾ നിറഞ്ഞതാണ് എങ്കിലും ബീട്രൂട്ട്, ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ എന്നിവ 9 മാസത്തിന് ശേഷം മാത്രമേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവൂ. ഇനി 6 മുതൽ 8 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഏതൊക്കെ ഫ്രൂട്ട്സ് ആണ് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ആപ്പിൾ, ബനാന, പിയർ, അവക്കാഡോ, പപ്പായ എന്നിവ കൊടുക്കാവുന്നതാണ്. ആപ്പിളും പിയറും നല്ല രീതിയിൽ ആവിയിൽ വേവിച്ചതിന് ശേഷം പ്യൂരി ആക്കിയിട്ട് മാത്രമേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവൂ. ഇതിൽ മാത്രമേ അത് കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഡൈജസ്റ്റ് ആവൂ. ഇതും തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ 1-2 സ്പൂണ് മാത്രം കൊടുക്കുക. പതിയെ പതിയെ ഇതിന്റെ അളവ് കൂട്ടിക്കൊടുക്കുക. 6 മാസം മുതലേ കുഞ്ഞുങ്ങൾക്ക് അവക്കാഡോ കൊടുക്കാവുന്ന ാണ് കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഫ്രൂട്ട്സ് ആണ്. ഇതിന്റെ പൾപ്പെടുത്ത് മാഷ് ചെയ്ത് ഇല്ലെങ്കിൽ ഇത് മാത്രം പ്യൂരി ആക്കിയോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് മാത്രമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ കഴിക്കുന്നില്ല എങ്കിൽ ബനാനയോടൊപ്പം മാഷ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഈ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുമ്പോൾ കുഞ്ഞിന് പെട്ടെന്ന് തന്നെ ഡൈജസ്റ്റ് ആകുന്നുണ്ട് എങ്കിൽ ഒരു 8 മാസം ആകുമ്പോൾ മുതൽ കുഞ്ഞുങ്ങൾക്ക് പപ്പായ കൊടുത്തു തുടങ്ങാവുന്നതാണ്. എന്നാൽ പൊമഗ്രാനൈറ്റ്, ലെമൺ, കിവി, ഓറഞ്ച്, മെലൺ, സ്ട്രോബെറി ഇതെല്ലാം 9 മാസത്തിന് ശേഷം കുഞ്ഞിന് കൊടുത്തു തുടങ്ങിയാൽ മതി. സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം ഏകദേശം 9-10 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കൊടുക്കാറുള്ളൂ. കാരണം നേരത്തെ കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, ചില കുഞ്ഞുങ്ങൾക്ക് അലർജി ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് 10 മാസത്തിന് ശേഷം കൊടുത്താൽ മതി എന്ന് പറയുന്നത്. ചില കുഞ്ഞുങ്ങൾക്ക് മാങ്ങ കഴിക്കുന്നതും അലർജി ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ 9 മാസത്തിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് മാങ്ങ കൊടുത്തു തുടങ്ങിയാൽ മതി. പറഞ്ഞതൊക്കെ നേരത്തെ കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, ചില കുഞ്ഞുങ്ങൾക്ക് അലർജി ഉണ്ടാക്കും. അപ്പോൾ പലപ്പോഴും നമുക്ക് ഇതുകൊണ്ടാണ് അലർജി എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു 9-10 മാസം കഴിഞ്ഞതിന് ശേഷം കൊടുത്താൽ മതി. 6 മാസം മുതൽ നിങ്ങളുടെ കുഞ്ഞിനുണ്ടാക്കുന്ന ഫുഡിനോടൊപ്പം കുറച്ച് നെയ്യും തൈരും ഒക്കെ ചേർക്കുന്നത് നല്ലതാണ്. തൈരും നെയ്യും 6 മാസം മുതൽ കൊടുത്തു തുടങ്ങാം. എന്നാൽ ചില കുഞ്ഞുങ്ങൾക്ക് ഡയറി പ്രോഡക്റ്റിനോട് അലർജി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം കുഞ്ഞുങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക. ഡയറി പ്രോഡക്റ്റിനോട് കുഞ്ഞിന് അലർജി ഒന്നും ഇല്ല എങ്കിൽ ധൈര്യമായിട്ട് കുഞ്ഞിന് കൊടുത്തു തുടങ്ങാവുന്നതാണ്. എന്നാൽ ബട്ടർ, പനീർ, ചീസ് ഇതെല്ലാം 9 മാസത്തിന് ശേഷം മാത്രമേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവൂ. 1 വയസ്സിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് അലർജി ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് പശുവിൻ പാല് കൊടുത്തു തുടങ്ങാവുന്നതാണ്. ബദാം, പിസ്ത, കാഷ്യൂനട്ട് ഇതെല്ലാം ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് 10 മാസത്തിന് ശേഷം മുതൽ കൊടുക്കാനായിട്ട് പറയുന്നത്. ചെറിയ അളവിൽ മാത്രം ആദ്യം കൊടുത്തു തുടങ്ങുക. അതും 10 മാസത്തിന് ശേഷം പൗഡർ ഫോമിലാക്കി കൊടുക്കുക. എങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് നട്ട്സ് പൗഡർ ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്ന് ഒരു വീഡിയോ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കിയിട്ട് അതിനനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസ് ആണ് 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നെക്സ്റ്റ് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.